അടുത്തത് ഒരാനക്കഥയായാലോ? കുറേ കാലം മുമ്പ് കാട്ടിൽ ഒരു കൊഴുത്തുരുണ്ട ആനയുണ്ടായിരുന്നു. അവൻ നല്ല ആരോഗ്യവും ബലവുമുള്ളവനായിരുന്നു. മുയലും കൂട്ടുകാരുമാണല്ലോ അവിടെ കളിക്കുന്നത്. കളിക്കാൻ അവരുടെ കൂടെ കൂട്ടുമോ എന്ന് ചോദിക്കാം. കൂട്ടുകാരൻ ഞാനും നിങ്ങളുടെ കൂടെ കളിച്ചോട്ടെ? അത് കൊള്ളാം. എന്താ ഞങ്ങളുടെ കൂടെ കളിക്കണമെന്നോ? നല്ല കൂത്തു തന്നെ. എടോ തടിയനാരെ, താൻ ഒരിക്കലെങ്കിലും കാട്ടുചോലയിൽ തൻ്റെ ശരീരം ഒന്ന് നോക്കിയിട്ടുണ്ടോ? തന്നെപ്പോലെ തടിയച്ചാരുടെ കൂടെ കളിച്ചാൽ ഞങ്ങളുടെ കാര്യം പോക്ക. ആ പോ പോ, കളിക്കാൻ വന്നിരിക്കുന്നു. ദേ, ആ നിൽക്കുന്ന ജിറാഫ് കുട്ടികളോട് ചോദിക്കാം. മുയലുകളെ പോലെ അല്ലല്ലോ, അവരെന്തായാലും അവർക്കാവുന്ന ഹൈറ്റ് ഉണ്ടല്ലോ. എന്താ ഒരു പരിങ്ങൽ? അത് പിന്നെ നിങ്ങളുടെ കൂടെ എന്നെയും കൂട്ടുമോ കളിക്കാൻ? നിന്നെ ഞങ്ങളുടെ കൂടെ കൂട്ടണമെന്നോ? എൻ്റെ ഇഷ്ടാ. തൻ്റെ ഈ കാട്ടുതടി പോലത്തെ കാലും വെച്ച് ചുള്ളിക്കമ്പ് പോലത്തെ കാലുള്ള ഞങ്ങളുടെ കൂടെ കളിച്ച വല്ല അബദ്ധത്തിനും തൻ്റെ കാലൊന്നും മുട്ടിയാ പിന്നെ ഞങ്ങളെ മെഡിക്കൽ കോളേജ് പോലും കയറ്റില്ല. ഇഷ്ടം വേറെ പണി വല്ലതും നോക്ക്. അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. ഒരുപറ്റം ഉറുമ്പുകൾ വരിവരിയായി പോകുന്നു. അവൻ ആ മാർച്ച് പാസ്റ്റിന് മുമ്പിൽ ചെന്ന് നിന്നു. അയ്യോ, ഓടിക്കോ ഓടിക്കോ. ഏയ്, ഒന്ന് നിൽക്ക് ചങ്ങാതിമാരെ, എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. താൻ ചോദിക്കാൻ പോകുന്നത് ഞങ്ങൾക്കറിയാം. തന്റെ കുഴലു പോലത്തെ മൂക്കിൽ ഞങ്ങളുടെ അപ്പൂപ്പന്മാരാരോ അബദ്ധത്തിൽ കയറിയതിന് പകരം ചോദിക്കാനല്ലേ താൻ വരുന്നത്? കുഴലു മൂക്കം വരുന്നേ, ഓടിക്കോ ഓടിക്കോ, കുഴലു മൂക്കം വരുന്നേ. ഉറുമ്പുകൾ മാളത്തിലൊളിച്ചു. ആനക്കുട്ടി കുറേ കാത്തിരുന്നിട്ടും അവർ പുറത്തു വന്നില്ല. അപ്പോഴാണ് ഫോക്സ്കു ആ വഴി വന്നത്. ഫോക്സ്കു ചേട്ടാ, നിങ്ങളുടെ ടീമിൽ എന്നെയും ചേർക്കുമോ? സംശയം എന്താ? നിന്നെ ഞങ്ങളുടെ ടീമിൽ എടുക്കാം. പക്ഷേ ഒരു കണ്ടീഷൻ. 20 കൊല്ലം നീ പട്ടിണി കിടന്ന് മെലിഞ്ഞ് ഞങ്ങളെ പോലെ ആകണം. എന്താ, പറ്റുമോ? ഹായ്, പരുന്തച്ചൻ പുള്ളിയോട് ചോദിക്കാം എന്നോട് കൂട്ടുകൂടുമോ എന്ന്. ആന വരുന്നത് കണ്ട് മരക്കൊമ്പിലിരുന്ന പരുന്തച്ചൻ ഒന്ന് ഞെട്ടി. ഇങ്ങോട്ടാണല്ലോ ചക്കപ്പൂതം വരുന്നത്. എന്താണാവോ കാര്യം? പരുന്തച്ച, താങ്കൾ എന്നെ തന്റെ കൂട്ടുകാരനായി എടുക്കുമോ? തനിക്ക് ആ പുഴയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മീനുകളെ കാണാൻ പറ്റുന്നുണ്ടോ? പുഴ തന്നെ കാണാൻ പറ്റുന്നില്ല, പിന്നെ ആ മീനുകൾ. തന്റെ ചിറകുപോലത്തെ ചെവിയൊന്നും ആട്ടിക്കേ. പറക്കാൻ പറ്റുമോ? ഞാനൊരു മൃഗമല്ലേ ചേട്ടാ, ഞാൻ എങ്ങനെ പറക്കാനാ? ഈ ചെവികൾ ഇങ്ങനെ ആട്ടാനേ പറ്റൂ. ചേട്ടനെ പോലെ പറക്കാൻ ഞാൻ പക്ഷിയല്ലല്ലോ. സോറി, പക്ഷികളുമായി മാത്രമേ ഞാൻ കൂട്ടുകൂടാറുള്ളൂ. താൻ വേറെ ആരെയെങ്കിലും നോക്ക്. ടാറ്റാ. അപ്പോഴാണ് മരത്തിൽ നിന്നും മരത്തിലേക്ക് ചാടി കുരങ്ങന്മാരും കൂട്ടരും ആ വഴി വന്നത്. ഹേയ് കുറുമ്പാ, എന്താ താൻ ദുഃഖിച്ചു നിൽക്കുന്നത്? എന്നെ ആര് ഫ്രണ്ടാക്കുന്നില്ല. തനിക്ക് മരം കയറ്റം അറിയുമോ? ഇല്ല. എന്നാൽ ഇവിടെ നിന്നോ, ഞാൻ ഇപ്പൊ വരാം. കുരങ്ങച്ചാർ മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് ചാടിപ്പോയി. കുറേ നേരം കാത്തുനിന്ന ആനക്കുട്ടിക്ക് അവൻ മടങ്ങി വരില്ലെന്ന് ഉറപ്പായി. അവന് ദുഃഖം അടക്കാൻ കഴിഞ്ഞില്ല. അവൻ കരഞ്ഞുകൊണ്ട് പുഴക്കരയിലേക്ക് പോയി. ദൈവമേ, എല്ലാവരും എന്റെ രൂപത്തെ കളിയാക്കുന്നതല്ലാതെ ആരും എന്നെ ചെങ്ങാതിയാക്കുന്നില്ലല്ലോ. ഇന്ന് തന്നെ എന്തെല്ലാം പരിഹാസമാ ഞാൻ കേട്ടത്. മരക്കാലൻ, കുടവേരൻ, കരിമ്പൂതം, ആനച്ചെവിയൻ, കുഴലുമൂക്കൻ, ചക്കഭൂതം. ദൈവമേ, എന്നെ ആർക്കും വേണ്ട, ആരും കൂടെ കൂട്ടുന്നില്ല. ഇങ്ങനെ സ്വയം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കാട്ടിൽ അരിയും കൂട്ടാനും ഉണ്ടാക്കി കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ അടുപ്പിൽ നിന്നും കാട്ടിലേക്ക് തീ പടർന്നത്. അയ്യോ, എന്തു പറ്റി? കാട്ടുതീയോ? സോറി ആനക്കുട്ടാ, നീ ഇല്ലായിരുന്നെങ്കിൽ ഓർക്കാൻ കൂടി വയ്യ. ഈ കാട് മുഴുവൻ നശിച്ചേനെ. ഇന്നു മുതൽ നീ എൻ്റെ ഫ്രണ്ടാ, കേട്ടോ?
നിന്റെ മാത്രമല്ല, ഈ കാടിനെ മുഴുവൻ രക്ഷിച്ചത് ഇവനാ. ശരിക്കും ഈ കാടിന്റെ ഹീറോ. ഞങ്ങളും ഇന്നു മുതൽ ഇവന്റെ കൂട്ടുകാരാ. ആനക്കുട്ടന്റെ കൂട്ടുകാരാവാൻ എല്ലാവരും പരസ്പരം മത്സരിച്ചു. ആനക്കുട്ടന് സന്തോഷവുമായി. ഇല്ല, ഞാനിനി ആരെയും കളിയാക്കില്ല. സോറി. നീലക്കാട്ടിലോ ഒരാനക്കഥയുണ്ടേ, പാടിത്തന്നാലോ കഥ കേട്ടുറങ്ങല്ലേ. കണ്ടാലോ സുന്ദരനാണി കുട്ടിക്കൊമ്പൻ, കുറുമ്പില്ല സ്നേഹമാണി കുട്ടിക്കൊമ്പൻ. ആരാരും കൂട്ടിനില്ല, കഥയിതു നേരാണേ. ഒന്നാമെണ്ണം ഒന്നേ ഒന്നേ എണ്ണിക്കെട്ടി ചൊല്ലിക്കെട്ടി, രണ്ടാമെണ്ണം ചൊല്ലി ചൊല്ലി ദൂരെ ദൂരെ പോയി. നീലക്കാട്ടിലോ ഒരാനക്കഥയുണ്ടേ, പാടിത്തന്നാലോ കഥ കേട്ടുറങ്ങല്ലേ. കുടവയറാ തടിയച്ചാരെ കുറുങ്ങൻ കളിയാക്കി, അത് കേട്ട് ചിരിച്ചുവല്ലോ ചങ്ങാതിക്കൂട്ടം. കാരലിൻ കറുകറുപ്പാ കളിയിൽ പങ്കില്ല, നിന്നോടൊത്താടിപ്പാടാൻ ഞങ്ങൾ കൂട്ടില്ല. കാട്ടാറിൻ തീരത്ത് ഞാവൽ പോരത്ത്, ആരാരും കാണാതേറെ തേങ്ങി തേങ്ങി കരഞ്ഞല്ലോ. നീലക്കാട്ടിലോ ഒരാനക്കഥയുണ്ടേ, പാടിത്തന്നാലോ കഥ കേട്ടുറങ്ങല്ലേ. തച്ചോല വെള്ളോലക്കരി പായസമുണ്ണുമ്പോൾ ആരാരും കണ്ടതില്ല, തീ പടർന്നല്ലോ. തുമ്പിക്കൈ വെള്ളം കോരി കുട്ടിക്കൊമ്പൻ, കളിമുറ്റത്താകെ നീളെ തീയണച്ചല്ലോ. ചങ്ങാതി നീ തന്നെ മിന്നുന്ന പൊന്നല്ലേ, എല്ലാരും കൂടി പാടി നല്ലൊരു നാളെ വന്നല്ലോ. നീലക്കാട്ടിലോ ഒരാനക്കഥയുണ്ടേ, പാടിത്തന്നാലോ കഥ കേട്ടുറങ്ങല്ലേ. ഇല്ല, ഞാനിനി ആരെയും കളിയാക്കില്ല. സോറി പഗു. അമ്പിളി മാമ, ഈ ആകാശപ്പറക്കൽ എനിക്ക് വല്ലാതെ തണുക്കുന്നു. പരവതാനിയിലിരുന്ന് തീ കൂട്ടിയാലേ എല്ലാം കത്തും. അതിനെന്താ, നമുക്ക് താഴെ ഇറങ്ങാം. പഗ്ഗു നമുക്ക് ചുള്ളിക്കമ്പൂട്ട് തരും. നമുക്ക് തീ കായാം. അയ്യോ, എനിക്ക് വയ്യ. ബിസ്ക്കറ്റും തിന്ന് ഇങ്ങനെ പറക്കുന്നതാ സുഖം. താഴെ ഇറങ്ങി നടക്കാനും ജോലി ചെയ്യാനും എനിക്ക് വയ്യ. ഓക്കേ. പൊന്നു